ആകാനുള്ള കിറ്റാണ്. ഇതിൽ 3 ഐറ്റമാണ് വരിക. ഒന്ന് ഈ സ്കെയിൽ, ഒന്ന് ഈ അരവും അതിൻ്റെ ഫ്രെയിമും കൂടി വരും. രണ്ടാമത് ഈ ഒരു സ്കെയിൽ വരും. മൂന്നാമത് ഈ ഒരു ഫ്ലാറ്ററും വരും. ഈ അരം നമുക്ക് ഈ അരം മാത്രമായിട്ട് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ കിട്ടുന്നതാണ്. ഫ്രെയിം നമുക്ക് അതെ, ഇത് നമ്മൾ റീപ്ലേസ് ചെയ്യാനായിട്ട് ഈ അരത്തിൻ്റെ ഗ്രിപ്പ് പോയി കഴിഞ്ഞാൽ നമുക്ക് റീപ്ലേസ് ചെയ്യാനായിട്ട് ഈ നട്ട് ലൂസ് ചെയ്യുക, നിങ്ങൾ ഊരിയെടുക്കുക. ഊരിയെടുത്തിട്ട് നമ്മുടെ ഇതിലൊന്ന് തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഊരിയെടുക്കാം. ഈ പിടി മാത്രം ഊരി മാറ്റിയിട്ട് ഇത് മാത്രം നമുക്ക് റീപ്ലേസ് ചെയ്യാം. ഇത് മാത്രമായിട്ടാണ് നമുക്ക് വാങ്ങാൻ കിട്ടുക. അപ്പോൾ അതിൽ കയറ്റിയിടാനും അതേപോലെ തന്നെ പുതിയൊരെണ്ണം കയറ്റുക, അതിലേക്ക് തട്ടി ഉറപ്പിക്കുക, ഇതിലേക്ക് കയറ്റിയിടുക. ഇതിൽ ഈ നട്ടിനകത്തോടെ കയറ്റിയിട്ട് ഈ ഫ്രണ്ട് എൻഡ് ഈ ഒരു ഹോളിലേക്ക് കയറ്റിയിടുക. അപ്പോൾ അവിടെ ലോക്കായി. അത് കഴിഞ്ഞിട്ട് ഇത് ടൈറ്റ് ചെയ്യുക. ടൈറ്റായി. പിന്നെ ഇതാണ് നമുക്ക് ഇതിൻ്റെ ചെയിൻ ആകുന്നത്. ചെയിൻ്റെ നമ്മൾ ഈ ഭാഗമാണ് രാഗി കൊടുക്കുന്നത്. ഇതിൻ്റെ മുകൾ വശമല്ല, ഇതിൻ്റെ ഈ ഭാഗമാണ് രാഗി കൊടുക്കേണ്ടത്. ഈ ഭാഗം, അതായത് ഈ ഭാഗമാണ് നമ്മൾ രാഗേണ്ടത്. ചെയിൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ പല്ലും ഓപ്പോസിറ്റ് ആണ് ഇരിക്കുക. അപ്പോൾ ഒരു പല്ല് ഇവിടെയാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് പല്ല് ഇങ്ങോട്ടായിരിക്കും ഇരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ആംഗിൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം. ഒരു പല്ല് അങ്ങോട്ട് ഇരിക്കുന്നു. ഈ പല്ലിന്റെ ആംഗിൾ ഇങ്ങോട്ടാണ്. ആംഗിൾ ഈ പല്ലിന്റെ ആംഗിൾ എന്ന് പറയുന്നത് അങ്ങോട്ടാണ്. അതിന്റെ മോനെ ഇരിക്കുന്നത് ഇങ്ങോട്ടാണ്, ഇതിന്റെ മോനെ ഇരിക്കുന്നത് അങ്ങോട്ടാണ്. അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്. ഒരു സൈഡിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഷേപ്പിലാണ് അതിന്റെ ആംഗിൾ വരിക. അതെ, ചരിഞ്ഞാണ് വരുന്നത്. അപ്പൊ അതിലൊരു ആംഗിൾ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അത് അതേപോലെ തന്നെ ഈ ഫ്രെയിമിൽ ഒരു ആംഗിൾ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സൈഡിലെ പല്ലിരാകാൻ ഇവിടുന്ന് വേണം അര ഇടാൻ. അര ഇടുമ്പോൾ ഇങ്ങനെയാണ് അര ഇടുന്നത്. അതിൽ ഒരു 30 ഡിഗ്രി എന്ന് പറഞ്ഞൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ 30 ഡിഗ്രി മാർക്കിങ് ഈ ബാറിന്റെ നേരെ വരണം. ബാറിന് കറക്റ്റ് പാരലായിട്ട് വരണം ലെവലിൽ. ഈ മാർക്കിംഗ് കണ്ടോ, 30 ഡിഗ്രി എന്നുള്ള മാർക്കിങ് നമ്മൾ കറക്റ്റ് ലെവലായിട്ട് തന്നെ പിടിക്കുക. ഫ്ലാറ്റായിട്ട് തന്നെ പിടിക്കുക. മെഷീൻ ലെവലായിട്ടുള്ള സ്ഥലത്ത് വെക്കുക. ഫ്ലാറ്റായിട്ട് തന്നെ പിടിക്കുക. എന്നിട്ട് ബലത്തിന് മുമ്പോട്ട് പിടിക്കുക. എടുത്തിട്ട് മുമ്പോട്ട് പിടിക്കുക. ഈ ഒരു ആംഗിൾ മാറാതെ നോക്കുക. അതിനുവേണ്ടി ആ ഒരു മാർക്കിംഗ് കൊടുത്തിരിക്കുന്നത്. ആ ആംഗിൾ മാറാം. ആ കറക്റ്റ് ആ ആംഗിളിൽ പിടിച്ച് തന്നെ മുമ്പോട്ട് പിടിക്കുക. എടുത്തിട്ട് മുമ്പോട്ട് പിടിക്കുക. മൂർച്ച ഉള്ളതുകൊണ്ടാണ് ഞാൻ ബലം പിടിച്ച് കാണിക്കാതെ. നമ്മൾ പുറകോട്ട് പിടിക്കാൻ പാടില്ല, മുമ്പോട്ട് മാത്രമേ പിടിക്കാവൂ. അതായത് അന്നിപ്പോൾ ഒരു 2-3 വട്ടം പിടിച്ച് കഴിയുമ്പോൾ തന്നെ ഇതുപോലെ മൂർച്ചയാവും. ഇതാണ് അതിൻ്റെ മൂർച്ച ഉണ്ടോ എന്ന് അറിയുന്നത്. ഇപ്പുറത്തെ സൈഡിലെ പല്ലാകാൻ ഇവിടുന്ന് അര വിടുക. അതെ, അല്ല മെഷീൻ തിരിച്ചു വെച്ചാൽ. അപ്പോൾ ഈ സൈഡിലെ പല്ലിരാകാൻ ഇതിന്റെ ഫ്രണ്ടിൽ ഒരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ 30 ഡിഗ്രിയാണ് നോക്കേണ്ടത്. അപ്പോൾ മുമ്പോട്ട് രാകുക, എടുത്തിട്ട് മുമ്പോട്ട് രാകുക. ഒരു 3-4 വട്ടം പിടിച്ച് കഴിഞ്ഞാൽ 30 ഡിഗ്രി വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 30 ഡിഗ്രി മാർക്കിങ് ഈ ബാറിന് നേരെ വരണം കേട്ടോ. ഈ ലൈൻ കണ്ടോ, ഈ ലൈൻ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നോക്കിയാൽ മതി. അത് അപ്പുറത്തെ സൈഡിലെ ഇത് ഈ ഫ്രണ്ടിലെ ലൈൻ നോക്കുക. നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് ബലത്തിൽ മുമ്പോട്ട് പിടിക്കുക, എടുത്തിട്ട് മുമ്പോട്ട് പിടിക്കുക. അപ്പം ചെയിൻ അങ്ങോട്ട് മൂവ് ചെയ്യുകയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ ഈ ബ്രേക്ക് ഇട്ട് എൻഗേജ് കൊടുക്കാം. ബ്രേക്ക് ഇട്ടാൽ ചെയിൻ അങ്ങോട്ട് മൂവ് ചെയ്യത്തില്ല. അപ്പം ബ്രേക്ക് റിലീസ് ചെയ്ത ശേഷം ചെയിൻ നീക്കി കൊടുക്കാം. ഇത് വീണ്ടും വിടുക. അപ്പം ഫുള്ള് റിലീസ് ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് പിടിച്ചിട്ട് ചെയിൻ നമുക്ക് മൂവ് ചെയ്യാം. എന്നിട്ട് വീണ്ടും ഇട്ട് കഴിഞ്ഞാൽ ലോക്കാണ്. അപ്പം ഫസ്റ്റ് ചെയിൻ ആകാൻ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഇതിൽ നമ്മൾ ചോക്ക് കൊണ്ടോ വല്ല എന്തെങ്കിലും ഒരു മാർക്കിംഗ് ഇടുക. അപ്പം നമ്മൾ ആ ഫുള്ള് സർക്കുലേറ്റ് ചെയ്യും. അപ്പോൾ രാകാനുള്ള എളുപ്പത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു സൈഡിലെ ഫുള്ള് ആദ്യം രാകുക. അപ്പോൾ ഒരു പല്ലിൽ ഒരു മാർക്കിംഗ് ഇടുക. എന്നിട്ട് ആ പിന്നെ ഒരു പല്ലിൽ മാർക്കിംഗ് ഇടുക. ഒരു പല്ലിൽ എന്തെങ്കിലും പിന്നെ ചോക്ക് കൊണ്ടോ പിന്നെ എന്തുകൊണ്ടെങ്കിലും മാർക്കർ കൊണ്ടോ എന്തെങ്കിലും ചെറിയ മാർക്കിംഗ് ഇടുക. എന്നിട്ട് ആ ഒരു പല്ല് കറങ്ങി അവിടെ വരുന്നവരെ എല്ലാ പല്ല് 1.5 വിട്ട പല്ല് രാഗി കൊടുക്കുക. അപ്പോൾ ഇപ്പോഴത്തെ സൈഡിലെ പല്ല് രാകാനും അതേപോലെ തന്നെ ഒരു പല്ല് മാർക്കിംഗ് ഇടുക. അതുമുതൽ ഒരേപോലെ വേണം രാകാൻ. അപ്പോൾ അതായത് നമ്മൾ ഈ ഒരു പല്ലിൽ ഇപ്പോൾ ഒരു 3 തവണ രാഗി എങ്കിൽ അടുത്ത പല്ലും 3 തവണ തന്നെ രാഗണം. അങ്ങനെ വേണം രാഗി എടുക്കാൻ. അപ്പോൾ എങ്കിലും ഒരേപോലെ ചെയിൻ ചെയ്തിട്ടുള്ളൂ കറക്റ്റ് ലെവലിൽ കിട്ടത്തുള്ളൂ. ഒരു പല്ല് കൂടുതലും കുറവും രാഗി കഴിഞ്ഞാൽ ചെയിൻ്റെ ഏകദേശം ഒരു എത്ര മണിക്കൂറെ കഴിയുമ്പോൾ ചെയിൻ രാഗേണ്ടി വരുന്നുണ്ടാവും. അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അതിന് ഈ പിന്നെ ചില മരത്തിന്റെ ഇടയിലൊക്കെ ഈ കമ്പിയും കല്ലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെ കൊണ്ടു കഴിയുമ്പോൾ ചെയിൻ്റെ മൂർച്ച പെട്ടെന്ന് പോകും. അപ്പം അഥവാ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നിലത്ത് മുട്ടിക്കഴിഞ്ഞാലും ചെയിൻ്റെ മൂർച്ച പെട്ടെന്ന് പോകും. അപ്പോൾ നമ്മൾ ചെയിൻ റീപ്ലേസ് ചെയ്ത് വരേണ്ട സമയം എന്ന് പറയുമ്പോൾ എങ്ങനെ അറിയുന്നു? ചെയിൻ നമ്മൾ മുറിക്കുമ്പോൾ ചെയിൻ തീരത്തില്ല, നമ്മൾ രാകുമ്പോഴാണ് ചെയിൻ തീരുന്നത്. നമ്മൾ ചെയിൻ രാഗി ഈ ഒരു മാർക്കിംഗ് എത്തുന്നവരെ നമുക്ക് ഈ ചെയിൻ ഉപയോഗിക്കാം. അതിലൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മാർക്കിംഗ് വരെ നമുക്ക് ആ ചെയിൻ ഉപയോഗിക്കാം. അതിനകത്ത് കൊടുത്തിരിക്കുന്നു. അല്ല ഈ സൈഡിൽ നോക്കിയാലേ കാണാം ആ ഒരു മാർക്കിംഗ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
അത്രയും വരെ ആകുന്നവരെ ഉപയോഗിക്കാം. പിന്നെ അതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ അതിന് ആദ്യം ഇതിൻ്റെ കൂടെയുള്ള ഒരു സ്കെയിലാണ്. ഇത് ചെയിന് ഏകദേശം ഒരു പകുതിയോളമൊക്കെ ആയി കഴിയുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലൊരു പല്ല് കൊടുത്തിട്ടുണ്ട്, അത് ടിപ്പ് എന്ന് പറയും. ആ ടിപ്പിന് ഈ പല്ലിനെക്കാട്ടി ഒരു മില്ലി മാത്രമേ ഈ ടിപ്പ് താന്നിരിക്കാൻ പാടുള്ളൂ ഈ പല്ലിനെക്കാട്ടിൽ. അതായത് ചെയിൻ നമ്മൾ തടിയിലേക്ക് വെക്കുമ്പോൾ തടിയിലേക്ക് ചെയിൻ എത്രത്തോളം കൊള്ളണം എന്ന് തീരുമാനിക്കുന്ന ഈ ടിപ്പാണ്. കാരണം ആദ്യം ടിപ്പാണ് തടിയിൽ മുട്ടുക, മുട്ടിക്കഴിഞ്ഞിട്ടാണ് ചെയിൻ്റെ പല്ല് മുട്ടുക. അപ്പോൾ ഈ പല്ലിനെക്കാട്ടിൽ 1 mm മാത്രമേ താന്നിരിക്കാൻ പാടുള്ളൂ ടിപ്പ്. അപ്പോൾ അതിൽ നമ്മൾ ചെയിൻ ഒരു ആംഗിളിലാണ് ഇങ്ങോട്ടിരിക്കുക, ഇങ്ങോട്ട് ചരിഞ്ഞാണ്ടിരിക്കുക. അപ്പോൾ ചെയിൻ ഇങ്ങോട്ട് തീർന്നു വരുന്നതിൻ്റെ അനുസരിച്ച് ഈ അതിൻ്റെ ഹൈറ്റ് കുറഞ്ഞു വരും, പല്ലിൻ്റെ ഹൈറ്റ് കുറഞ്ഞു വരും. കുറഞ്ഞു വന്നു കഴിയുമ്പോൾ ഈ ടിപ്പിൻ്റെ ഹൈറ്റ് കൂടുതലായിരിക്കും വരും. അപ്പോൾ അത് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിലൊരു സ്കെയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഹൈറ്റ് നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി പല്ല് ഏകദേശം ഒരു പകുതി ആയി കഴിയുമ്പോൾ നമ്മൾ ഈ സ്കെയിലെടുത്ത് ഇതിൻ്റെ മുകളിൽ വെക്കാം. ഇതിന് മുകളിൽ വെച്ച് കഴിയുമ്പോൾ ഈ ഒരു ലെവലിൽ നിൽക്കണം. അപ്പോൾ ഇത് ചെയിൻ ഏകദേശം തീർന്നു കഴിയുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പല്ല് തീർന്നു കഴിയുമ്പം ഈ ടിപ്പ് എപ്പോഴും അടിയിൽ നിൽക്കണം. അതെ, 1 മില്ലി പല്ലിനെക്കാട്ടിൽ ഒരു മില്ലി മാത്രമേ താന്നിരിക്കാൻ പാടുള്ളൂ. ഒരു mm ഈ ഒരു സൈസ് നിൽക്കാൻ പാടുള്ളൂ. അപ്പൊ ഇതിന്റെ ഈ പല്ല് തേയ്മാനം അനുസരിച്ച് ഈ പറയുന്ന ടിപ്പ് ഹൈറ്റ് കൂടുതൽ വരും. അത് കുറയ്ക്കാൻ വേണ്ടിയാണ് അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്കെയിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഇത് നമ്മൾ ഒരു പല്ല് ഇപ്പൊ തീർന്ന ഇതാണെങ്കിൽ നമ്മൾ ഈ സ്കെയിലിന്റെ ചെയിൻ്റെ മുകളിലേക്ക് വെക്കുമ്പോൾ ഈ ടിപ്പിന്റെ ഹൈറ്റ് ഇതിലും കൂടുതൽ നിൽക്കും. കണ്ടോ, ചെയിൻ ഏകദേശം തീർന്നു അല്ല പറഞ്ഞതേ ഉള്ളൂ. അതെ, അപ്പോൾ ഈ ഒരു ഇതുപോലെ ഹൈറ്റിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഫ്ലാറ്ററും കൊണ്ട് രാഗി കൊടുക്കുക. ഇത് രാഗി കൊടുക്കുക. അതിന് ആംഗിൾ ഒന്നുമില്ല, ലെവലായിട്ട് തന്നെ രാഗി, കറക്റ്റ് ലെവലായിട്ട് തന്നെ ഇങ്ങനെ ഒരു ചെറിയ ചരിവിൽ രാഗി കൊടുക്കുക. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഈ ചരിവ് ഇങ്ങോട്ടുള്ള ചരിവാണോ ഇങ്ങോട്ടുള്ള ചരിവാണ് കൊടുക്കേണ്ടത്? ലെവൽ തന്നെ, ലെവലിൽ തന്നെ രാഗി കൊടുക്കുക. അതായത് ഈ ഒരു ആംഗിളിലാണ് അത് ഇരിക്കുക. ആ ഒരു ആംഗിളിൽ ചെറുതായിട്ട് ഇങ്ങനെ ചരിച്ച് പിടിച്ചിട്ട് രാഗി കൊടുക്കുക. അതായത് ഇതിനെക്കാട്ടി ഈ പല്ലിനെക്കാട്ടിൽ 1 മില്ലി താന്ന് നിൽക്കുന്ന രീതിയിൽ ഒന്ന് താത്ത് കൊടുക്കാം. കൂടുതലായിട്ട് താത്ത് കഴിഞ്ഞാൽ ചെയിനയിൽ ലോഡ് കൂടുതൽ കിട്ടും, നമ്മളെ മുമ്പോട്ട് വലിക്കും. അപ്പോൾ കൂടുതലായിട്ട് രാഗരുത്, കറക്റ്റ് ആ ഒരു അളവിൽ നിൽക്കുന്ന പോലെ. എല്ലാത്തിനും നമ്മളിങ്ങനെ വെച്ച് നോക്കണം ആവശ്യമില്ല. ഈ ബ്ലേഡ് രാകുന്നതിന്റെ ആ ഫ്രീക്വൻസി വേണ്ട, ആ ഒരു വല്ലപ്പോഴും മതി. അതെ, ചെയിൻ ഏകദേശം ഇപ്പൊ ഫസ്റ്റ് ഒന്നും രാകേണ്ട ആവശ്യം വരുന്നില്ല. ചെയിൻ ഏകദേശം നമ്മൾ പകുതി എത്തിക്കഴിയുമ്പോൾ നമ്മൾ ഈ സ്കെയിൽ ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഇത് ഉറപ്പായിട്ട് ഇതിനെക്കാട്ടി കൂടുതലായിരിക്കും, ഒരു mm കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ സ്കെയിൽ വെച്ച് നോക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ കയ്യിൽ തട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് രാഗി കൊടുക്കുക. ഇപ്പോൾ ഒരുപാട് രാഗണ്ട, ഒരു 2-3 വട്ടം രാഗി കൊടുക്കുക. എന്നിട്ട് വെച്ച് നോക്കുക. അപ്പോൾ കറക്റ്റ് ലെവലായെന്നുണ്ടെങ്കിൽ എല്ലാ പല്ലും അതേപോലെ തന്നെ ഒരു 3 വട്ടം രാഗി കൊടുക്കുക.